പരിപാടി ഒരുങ്ങിയൊക്കെ നിൽക്കണ്ടേ? ഞങ്ങളിന്ന് ഒരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ് കേട്ടോ. കുറുമ്പൻകുഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇവിടെ പനംകുടന്തല്ലേ, പനംകുടന്ത എന്ന് പറയുന്ന വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത് കേട്ടോ. ഒരു അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. മൊത്തം 7 തട്ടായിട്ടാണുള്ളത്. അപ്പം നമ്മളിപ്പം ആദ്യം പോകുന്നത് ഏറ്റവും അവസാനത്തെ 2 തട്ട് കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള 3 തട്ട് നമ്മൾ മുകളിൽ പോയി കാണും. 7 അല്ലല്ലോ, 5 തട്ടല്ലേ? മൊത്തം 5 തട്ട്. ചെറുതായിട്ട് കാർ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടിയൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അടിപൊളിയാണ്. നീ വണ്ടി കൊണ്ട് വന്നിട്ടുണ്ടോ ഇവിടെ? സ്കോർപ്പിയോ കൊണ്ട് വന്നിട്ടുണ്ടോ? അന്ന് സ്കോർപ്പിയോ കൊണ്ടല്ലല്ലോ ഒന്ന്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ പൊളി. അപ്പോൾ ഇതാണ് കേട്ടോ പനംകുടത്തിൻ്റെ ആദ്യത്തെ തട്ട്. എന്നെ അടിപൊളിയാന്ന് നോക്കിയേ. എടാ ഇവിടെ ഇത്രയും വെള്ളമേ ഉള്ളൂ, അതോ മഴ പെയ്യുമ്പോൾ വെള്ളം കൂടും? അടിപൊളിയാണ്. അതിൻ്റെ മേളിൽ ഇതേപോലെ ഒരു തട്ടുകളുണ്ട്, അത് അതിലും പൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തത് 2ാമത്തെ തട്ട് ഇതിൻ്റെ മുകളിൽ തൊട്ട് മുകളിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ചെറുതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി കാണിക്കാം. ഉണ്ടോ അവിടെ മുകളിൽ കാണുന്നതുണ്ടോ? അത് ഇതിൻ്റെ 2ാമത്തെ തട്ടാട്ടോ. അത് ഇതിനും കുറച്ചുകൂടെ ഇതുണ്ട്, ഹൈറ്റുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത തട്ട് കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ അടുത്ത തട്ട് കാണാൻ പോകുന്നത് ഈ കാട്ടിക്കൂടാ കേട്ടോ. എന്താ രസം അറിയാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഇവിടെ ഇരിക്കാൻ തന്നെ എന്നാ പൊളിയാ.
കേട്ടോ. രണ്ടാമത്തെ പനംകുളത്തിൻ്റെ രണ്ടാമത്തെ തട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് മറ്റേനെക്കാട്ടി കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടല്ലേ? മറ്റേനെക്കാട്ടി അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. മഴ മഴ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ഈ മരം കണ്ടോ, ഫുള്ള് ഈ കല്ലിൻ്റെ പുറത്താണ് കേട്ടോ പിടിച്ച്. വേറെ എല്ലാ കല്ലെ തന്നെ പിടിച്ച് വളർന്നേക്കുന്ന മരമാണ് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഫുള്ളും നനഞ്ഞു കാണും. അപ്പോൾ ഞങ്ങളിത് ഇവിടുന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നല്ല മഴയാണ്, ഒടുക്കത്തെ മഴ. മഴ ഫുള്ളും നനഞ്ഞ